Hello, my dear Suveka. Hello, my dear Suveka. ഹലോ മൈ ഡിയർ സുവേഗയിൽ ഇന്ന് CUCAT 2023 പ്രവേശന പരീക്ഷ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കുള്ള മറുപടി നൽകുന്ന പ്രത്യേക പതിപ്പാണ്. അവതരണം കുമാർ ആർ, സെക്ഷൻ ഓഫീസർ, ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ, കാലിക്കറ്റ് സർവകലാശാല. നുസൈബ ബായ്, സെക്ഷൻ ഓഫീസർ, സുവേഗ. ഹലോ മൈ ഡിയർ സുവേഗയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. കാലിക്കറ്റ് സർവകലാശാല നൽകുന്ന വ്യത്യസ്തങ്ങളായ കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷകളും അവയുടെ തുടർ നടപടികളും നടത്തുന്നത് ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻസ് ആണ്. ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോമൺ അഡ്മിഷൻ ടെസ്റ്റിനെ കുറിച്ച് വിദ്യാർത്ഥികൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് നമ്മളോടൊപ്പം ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ വിഭാഗം സെക്ഷൻ ഓഫീസർ ശ്രീ ആർ കുമാർ ആണുള്ളത്. നമസ്കാരം കുമാർ. നമസ്കാരം. ഇപ്പോൾ നമ്മൾ കോമൺ അഡ്മിഷൻ ടെസ്റ്റ് വിളിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ പൊതുവെ കേൾക്കുമ്പോൾ CUCAT എന്ന് കേൾക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ എന്താണ് CUCAT എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടായേക്കാം. അപ്പോൾ എന്താണ് CUCAT എന്നൊന്ന് വിശദീകരിക്കാമോ? CUCAT എന്ന് പറഞ്ഞാൽ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോമൺ അഡ്മിഷൻ ടെസ്റ്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ വർഷം 2022 നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ അത് എല്ലാ യൂണിവേഴ്സിറ്റികളും ഇപ്പോൾ അങ്ങനെ ഒരു കോമൺ അഡ്മിഷൻ ടെസ്റ്റിൻ്റെ രീതിയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളും ഇങ്ങനെ ഒരു സ്കീം കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ. അപ്പോൾ ഈ CUCAT അല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോമൺ അഡ്മിഷൻ ടെസ്റ്റ് എന്ന ഈ പരീക്ഷയിലൂടെ പ്രവേശനം നേടാവുന്നത് ഏതൊക്കെ കോഴ്സിന് അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥാപനങ്ങളിലേക്കാണ്? അത് നമ്മളുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എല്ലാ ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റ്സിലെ എല്ലാ കോഴ്സുകളും, അതുപോലെ സർവകലാശാലയുടെ തന്നെ സെൽഫ് ഫിനാൻസിങ് സെൻറ്റേഴ്സുകളുണ്ട്, അവിടേക്കുള്ളത്, പിന്നെ ചില കോളേജുകളിലെ ചില കോഴ്സുകൾ എന്നിവയിലേക്കാണ് നമ്മൾ ഈ CUCATലൂടെ പ്രവേശനം നൽകുന്നത്. ഓക്കെ. ഇനി എത്ര ദിവസമായിട്ടായിരിക്കും നമ്മൾ ഈ പരീക്ഷ നടത്തുക? ഈ പരീക്ഷ നമ്മൾ നടത്തുന്നത് 2 ദിവസം കൊണ്ടാണ്. 2 ദിവസം 4 സെഷൻ, ഒരു ദിവസം 2 സെഷൻ വെച്ചിട്ട് 4 സെഷനാണ് നടത്തുന്നത്. അത് 2021 ഫസ്റ്റ് നമ്മൾ നടത്തുമ്പോൾ അതിന് മുന്നേയും 13 ദിവസം എടുത്ത് 26 സെഷനിലായിട്ട് നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പം അത്രയും നീണ്ടൊരു പ്രോസസ്സായിരുന്നു അത് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനെയാണ് നമ്മളിപ്പോൾ ഈ ഒരു 2 ദിവസം കൊണ്ട് 4 സെഷനിൽ നടത്തുന്ന രീതിയിലേക്ക് ചുരുക്കി കൊണ്ടുവന്നത്. അപ്പോൾ ഈ അഡ്മിഷൻ ടെസ്റ്റിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരിക്കും? ഇതിൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകത, നമ്മൾ ഈ പ്രോഗ്രാമുകളെ 4 സെഷനുകളായിട്ട് തിരിച്ചിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം സെഷൻ 1 രാവിലെ, ഉച്ചയ്ക്ക് സെഷൻ 2, രണ്ടാമത്തെ ദിവസം സെഷൻ 3 രാവിലെ, സെഷൻ 4 ഉച്ചയ്ക്ക്. അതിൽ കുറച്ച് പ്രോഗ്രാമുകൾ നമ്മൾ ക്ലബ് ചെയ്ത് കൊടുത്തിരിക്കുക. അപ്പോൾ കുട്ടികൾക്ക് ആ 4 സെഷനെന്നും ഓരോ പ്രോഗ്രാം സെലക്ട് ചെയ്യാം. അപ്പോൾ അവർക്ക് ആ പ്രോഗ്രാമുകൾക്കുള്ള മൊത്തത്തിലുള്ള പരീക്ഷകൾ എഴുതാം. 2-3 പ്രോഗ്രാമിന് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥിക്ക് സെറ്റായിട്ടുള്ള പ്രോഗ്രാംസ് ആണ് ഓരോ സെഷനിലും ഉണ്ടാവും. മൊത്തം പ്രോഗ്രാം 50 പ്രോഗ്രാമുള്ളതിന് നമ്മൾ 4 സെഷനായിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ പ്രോഗ്രാംസ് ഓപ്റ്റ് ചെയ്യാൻ കുട്ടികൾക്ക് അവസരം നൽകുന്നുണ്ട്. അതെ, 4 സെഷനിൽ ഓരോന്ന് സെലക്ട് ചെയ്യാം. അതേപോലെ ചില കോഴ്സുകൾക്കൊക്കെ നമ്മൾ ഈ ഹിന്ദി, ഫങ്ഷണൽ ഹിന്ദി, അതുപോലെ ഫിസിക്സ്, റേഡിയേഷൻ ഫിസിക്സ്, നാനോ ഫിസിക്സ്, പിന്നെ അപ്ലൈഡ് കെമിസ്ട്രി നാനോ സയൻസ്, ഇങ്ങനത്തെ കോഴ്സുകൾക്കൊക്കെ സിംഗിൾ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് വേണമെങ്കിൽ അത് തന്നെ ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട് അത് അങ്ങനെ സെലക്ട് ചെയ്യാനുള്ളൊരു ചോയ്സും നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ ഈ പരീക്ഷയുടെ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയായിരിക്കും നമ്മൾ ഒരുക്കുന്നത്? പരീക്ഷാ കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് താഴെ വരുന്ന 5 ജില്ലകൾ കൂടാതെ, അതായത് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, ഇത് കൂടാണ്ട് തിരുവനന്തപുരത്തും കണ്ണൂരിലും കൂടി നമ്മൾ സെൻറ്ററുകൾ നൽകുന്നുണ്ട്. അപ്പോൾ ഈ പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ്റെ നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതൊരു സ്വാഭാവികമായ സംശയമാണല്ലോ. അതൊന്ന് വിശദീകരിച്ച് കൊടുക്കാമോ? പറയാം. ആദ്യം തന്നെ കുട്ടികൾ രജിസ്ട്രേഷൻ വരുന്നവർക്ക് അവർ മൊബൈൽ നമ്പറാണ് കൊടുക്കേണ്ടത്. മൊബൈൽ നമ്പർ കൊടുത്ത് അവർ PGയും LLM അങ്ങനെ ഏതാ കോഴ്സ് വെച്ചാൽ അതും സെലക്ട് ചെയ്യാം. അതായത് സർവകലാശാലയുടെ ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്ന വെബ്സൈറ്റിൽ ആദ്യം നമ്മൾ സർവകലാശാല സൈറ്റിൽ കയറി, DOAൻ്റെ സൈറ്റിലും കയറി ഈ CUCAT എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ അവർക്ക് അപ്ലൈ നൗ എന്നുള്ള ഒരു ഇതിലേക്കാണ് പോവുക. അതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവരുടെ മൊബൈൽ നമ്പർ അവിടെ ആദ്യം ചോദിക്കും, അത് കൊടുക്കുക. പിന്നെ അവർ കോഴ്സ് ഏതാണെന്നുള്ള PG അല്ല ഇൻ്റഗ്രേറ്റഡ് നമ്മളുണ്ട്, പിന്നെ അതേപോലെ LLM വേറെയാണ് വിളിക്കുന്നത്, ഫീസ് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതിലേതാണ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ മൊബൈലിലേക്ക് ഒരു OTP നമ്മൾ കൊടുക്കും.
അതെന്തിനാ വെച്ചാൽ പിന്നീട് അവർക്ക് ബുദ്ധിമുട്ട് വരാണ്ടിരിക്കാനാണ്. കറക്റ്റായിട്ട് രജിസ്ട്രേഷൻ അവർക്ക് തന്നെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിയിലേക്കാണ് ചെയ്യുന്നത്. പല കുട്ടികളും ഈ അക്ഷയ നമ്പറുകളൊക്കെ കൊടുത്തിട്ട് പിന്നീട് ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് അവർക്ക് ഈ OTP വെച്ചിട്ട് ലോഗിൻ ചെയ്യാം. ആ OTP അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി അവരെ കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസ്, അതായത് പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ഇമെയിൽ, അതേപോലെ ഡിഗ്രി രജിസ്റ്റർ നമ്പർ, ഇത്രയും കാര്യങ്ങൾ ചോദിക്കും. അതും കൊടുത്തു കഴിഞ്ഞ് അവർ അടുത്ത സബ്മിറ്റ് കൊടുത്താൽ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ടാപ്പ് ഐഡിയും സെക്യൂരിറ്റി കോഡും കിട്ടും. പിന്നെ അത് വെച്ചിട്ടാണ് അവർ ഈ തുടർന്നുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സ് നടത്തേണ്ടത്. ഓക്കെ, നിരന്തരമായിട്ട് സുവേഗയിലേക്ക് ഇങ്ങനെ പല കോളുകളും ഇത് സംബന്ധിച്ച് വരാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ രജിസ്ട്രേഷൻ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ? പ്രത്യേകിച്ച് അവരെന്ന് പറഞ്ഞാൽ മൊബൈൽ നമ്പർ അവരുടെയോ പാരൻറ്റിൻ്റെയോ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. മിക്കവരും കഫേക്കാരുടെ നമ്പർ കൊടുക്കുകയും അവർ പിന്നീട് അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടാത്ത ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അവർ എന്തായാലും അവരുടെ അല്ലെങ്കിൽ പാരൻറ്റിൻ്റെ മൊബൈൽ നമ്പർ തന്നെ കൊടുക്കുക. അതുപോലെ ഇമെയിലും അവർ കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ തിരിച്ചു കൊടുക്കുന്നതൊക്കെ അവരുടെ രജിസ്റ്റേർഡ് മെയിൽ ID തന്നെ ആയിരിക്കും. പിന്നീട് അതേപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ നമ്മൾ കാണുന്നത് കുറേ ദിവസമായിട്ട് വരുന്നതിലൊക്കെ ഈ പേരിലും ഡേറ്റ് ഓഫ് ബർത്തിലും പിന്നെ അങ്ങനെ എല്ലാ തുടങ്ങിയ ഡിഗ്രി രജിസ്റ്റർ നമ്പറിന് പകരം +2 രജിസ്റ്റർ നമ്പർ അടിക്കുക, അങ്ങനെ ഒരുപാട് മിസ്റ്റേക്ക് കുട്ടികൾ വരുത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറേ ശ്രദ്ധിച്ച് അവരവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് തന്നെയാണ്. അപ്പോൾ അത് അവർ തന്നെയാണ് കൃത്യമായിട്ട് ചെയ്യേണ്ടത്. പേര്, അതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇമെയിൽ ID, മൊബൈൽ നമ്പർ, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കൊടുക്കുക. ഒന്നുകൂടി വെരിഫൈ ചെയ്തിട്ട് അവർ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ അടുത്തിടെയായിട്ട് കാണുന്ന ഒരു ശീലമാണ്, ഏത് കോഴ്സിനായാലും അല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്കായിക്കോട്ടെ അപേക്ഷിക്കുന്ന സമയത്ത് അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈൻ രജിസ്ട്രേഷൻ സെൻ്ററുകളിലോ കൂടുതൽ സമയം കാത്തു നിൽക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി ഇവരുടെ അപേക്ഷാ ഫോമിന് ആവശ്യമായ വിവരങ്ങൾ അവിടെ നൽകിയിട്ട് വിദ്യാർത്ഥികൾ പോകുന്ന ഒരു ശീലമുണ്ട്. അപ്പോൾ പലപ്പോഴും അക്ഷയ കേന്ദ്രങ്ങളിലെയോ ഓൺലൈൻ രജിസ്ട്രേഷൻ സെന്ററുകളിലെയോ ജീവനക്കാർ തന്നെ അവരുടെ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും നൽകുകയും സർവകലാശാലയിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് അയക്കുന്ന സന്ദേശങ്ങൾ വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ലഭിക്കാതെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ പേഴ്സണൽ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ പേഴ്സണൽ ഡാറ്റ വിദ്യാർത്ഥി നേരിട്ട് വെരിഫൈ ചെയ്യാതെ സബ്മിറ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അപേക്ഷകൾ ഇത്രയധികം തെറ്റുവരുന്നതല്ലേ. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ആണെങ്കിൽ ഒന്നിൽ കൂടുതൽ PG ചെയ്യുന്നവർ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും ശ്രദ്ധിക്കേണ്ടത്? അതായത് ഈ അഡീഷണൽ PG ചെയ്യുന്നവർ, അതായത് ഒരു PG എടുത്തവർ വീണ്ടും ഒരു PG അപേക്ഷിക്കുന്നതിനെയാണ് നമ്മൾ അഡീഷണൽ PG എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇപ്രാവശ്യം നമ്മൾ ആദ്യമേ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളുടെ യൂണിവേഴ്സിറ്റിയുടെ ഓർഡർ പ്രകാരം പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു PG റെഗുലർ സ്ട്രീമിലെടുത്ത ഒരാൾക്ക് ഒരു റെഗുലറായിട്ട് തന്നെ ഒരു നോൺ പ്രൊഫഷണൽ PG എടുക്കാൻ പറ്റുള്ളൂ. വീണ്ടും ഒരു പ്രൊഫഷണൽ PG എടുക്കാനുള്ള സൗകര്യം ഇല്ല. അതേപോലെ തിരിച്ച് ഒരു നോൺ പ്രൊഫഷണൽ PG റെഗുലറായിട്ട് ചെയ്ത ഒരാൾക്ക് അതേപോലെ നോൺ പ്രൊഫഷണൽ എടുക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇല്ല. അതേസമയം പ്രൊഫഷണൽ എടുക്കാം തിരിച്ച്. അതായത് പ്രൊഫഷണൽ PG ഒരാൾ എടുത്തിട്ടുണ്ടെങ്കിൽ നോൺ പ്രൊഫഷണൽ PGക്ക് അയാൾക്ക് ഒന്നുകൂടി ചെയ്യാം. ഇനി നോൺ പ്രൊഫഷണൽ PG ആണ് അദ്ദേഹം നേരത്തെ എടുത്തിട്ടുള്ളതെങ്കിൽ ഒരു പ്രൊഫഷണൽ PG എടുക്കാം. അതെന്തുകൊണ്ടാ വെച്ചാൽ ആദ്യം അവർ ചെയ്യുന്നതിന് അവർക്ക് ഈ ഫീസ് ആനുകൂല്യവും പിന്നെ റിസർവേഷനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവരെ രണ്ടാമത് PG നമ്മൾ എന്തായാലും അവർ ജനറൽ മെറിറ്റിലെ അവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ അവരൊരിക്കലും ആനുകൂല്യം പറ്റുമ്പോൾ വീണ്ടും അത് ഇരട്ട ആനുകൂല്യമായിട്ട് മാറും. അതുകൊണ്ടാണ് അവർക്ക് അഡീഷണൽ PG നമ്മൾ ആദ്യമേ ചോദിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ അഡീഷണൽ PG എന്നുള്ള അവിടെ ചോദിക്കുമ്പോൾ തന്നെ അവർ പ്രൊഫഷണലാണോ നോൺ പ്രൊഫഷണലാണോ, അത് ഡിസ്റ്റൻസിലാണെങ്കിൽ പ്രശ്നമില്ല, അവർക്ക് എത്ര വേണേൽ എടുക്കാം. റെഗുലറായിട്ടാണ് നമ്മൾ ഈ റെസ്ട്രിക്ഷൻ വയ്ക്കുന്നത്. അപ്പോൾ അതുപോലെ അത് പ്രൊഫഷണൽ നോൺ പ്രൊഫഷണൽ റെഗുലറാണോ ഡിസ്റ്റൻസിലാണോ എന്ന് നമ്മൾ ചോദിക്കുന്നുണ്ട് ചോദ്യങ്ങൾ. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള മറുപടി പലരും ഇപ്പോൾ അഡീഷണൽ PG അല്ലാത്തവരും അത് തെറ്റായിട്ട് യെസ് കൊടുക്കുകയും പിന്നീട് അവർക്ക് ഈ റിസർവേഷനൊന്നും കിട്ടാത്ത അവസ്ഥ വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ അവർ കൃത്യമായിട്ട് അത് PG ആണെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനനുസരിച്ചാണ് അവർക്ക് പ്രോഗ്രാം ലോഡ് ചെയ്യുക. അതായത് നോൺ പ്രൊഫഷണൽ PG ഉണ്ട് എന്ന് പറയുന്ന ഒരാൾക്ക് പ്രൊഫഷണൽ PG കോഴ്സുകളെ നമ്മൾ കാണിച്ചു കൊടുക്കുള്ളൂ. അതുപോലെ പ്രൊഫഷണൽ PG ഉള്ള ഒരാൾക്ക് നോൺ പ്രൊഫഷണൽ കോഴ്സും കാണിച്ചു കൊടുക്കും. അപ്പോൾ അതിൽ അവർ തെറ്റായിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് കൃത്യമായ പ്രോഗ്രാം ലോഡായി വരില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം അവർ അഡീഷണൽ PG കൊടുക്കുന്ന അവിടെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കൊടുക്കാൻ.
അപ്പോൾ അവനവന് അർഹിക്കുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാം ലഭ്യമാകണമെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വേണം അപേക്ഷ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇനി പല രീതിയിലുള്ള റിസർവേഷൻ കാര്യങ്ങൾ നഷ്ടപ്പെടുമെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പല രീതിയിലുള്ള റിസർവേഷനാണ് ഒരു വിദ്യാർത്ഥിക്ക് പഠനകാലത്ത് ലഭിക്കുക. അപ്പോൾ റിസർവേഷനും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും രേഖപ്പെടുത്തുമ്പോൾ ഈ അപേക്ഷകർ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അതെ, റിസർവേഷൻ വരുന്ന ഭാഗം കൃത്യമായിട്ട് അവർ കൊടുത്തില്ലേ അവർക്കുള്ള ആ റിസർവേഷൻ്റെ ആനുകൂല്യം ലഭിക്കില്ല. അവർ മെറിറ്റിൽ കൺസിഡർ ചെയ്യുള്ളൂ. അതേപോലെ ഓപ്പൺ മെറിറ്റ് ഉണ്ട്, പിന്നെ SCBC സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷനലി ബാക്ക്വേർഡ് ക്ലാസ് പറഞ്ഞ ഒരു ഇതുണ്ട്, പിന്നെ SC ഉണ്ട്, ST ഉണ്ട്, പിന്നെ EWS എന്ന് പറഞ്ഞ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആ കോളങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് പോകണം. EWS എന്ന് പറയുമ്പോൾ അത് മറ്റ് സംവരണങ്ങളൊന്നും ഇല്ലാത്ത, അതേസമയം 4 ലക്ഷത്തിൽ കുറഞ്ഞ വരുമാനമുള്ള വിദ്യാർത്ഥികൾക്കാണ്, കുടുംബ വാർഷിക വരുമാനമുള്ളവർക്കാണ് അത് കിട്ടുക. അത് ഒരു 10% റിസർവേഷൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് ലഭിക്കണമെങ്കിൽ ആ കോളങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് അവരുടെ കമ്മ്യൂണിറ്റികളൊക്കെ കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തി പോകണം. അതിന് മാത്രമല്ല അവർക്ക് ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ പ്രവേശന സമയത്ത് ഹാജരാക്കാവുന്ന രീതിയിൽ തന്നെ അവർ ആദ്യമേ അതായത് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസിനോ തഹസിൽദാരുടെ അടുത്തുനിന്നോ ആണെങ്കിൽ അത് കിട്ടും എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ അവർക്ക് പ്രവേശന സമയത്ത് ഇത് കിട്ടാതെ വരികയും അതുമൂലം ചിലപ്പോൾ പ്രവേശനം നഷ്ടപ്പെടുകയും ചെയ്യാം. ഇത്ര സമയത്തിനുള്ളിൽ ഹാജരാക്കണം എന്ന് പറയുമ്പോൾ അവർക്കതിന് പറ്റിയില്ലെങ്കിൽ, സർട്ടിഫിക്കറ്റ് സമയത്ത് കിട്ടിയിട്ടില്ലെങ്കിലുള്ളൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നവർ അത് നേരത്തെ തന്നെ റിസർവേഷൻ തെളിയിക്കുന്നതിനുള്ള വ്യത്യസ്തങ്ങളായ രേഖകൾ ബന്ധപ്പെട്ട ഓഫീസിൽ അത് അപ്പം തന്നെ പ്രവേശന സമയത്തെങ്കിലും എന്തായാലും അവർ ഹാജരാക്കേണ്ടി വരും. ഓക്കെ. ഇനി അപേക്ഷകർ അവരുടെ അടിസ്ഥാന യോഗ്യതകളും മറ്റ് മാർക്ക് വിവരങ്ങളും രേഖപ്പെടുത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മളിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ PG കോഴ്സിനാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഡിഗ്രിയുടെയാണ് നമ്മൾ ചോദിക്കുന്നത്. പക്ഷേ ഫലം കാത്തിരിക്കുന്നവർക്ക് അപേക്ഷിക്കുക. അതൊരു പ്രവേശന പരീക്ഷയിലൂടെ ആയതുകൊണ്ട് നമുക്ക് മാർക്ക് ഇവിടെ അത്യാവശ്യമില്ല. എങ്കിലും മാർക്ക് മുന്നേ പാസ്സായവരാണെങ്കിൽ അവർക്ക് അവരുടെ മാർക്ക് രേഖപ്പെടുത്തി പോവാം. അല്ല റിസൾട്ട് എവൈറ്റിംഗ് ആണെങ്കിൽ അവർക്ക് എന്തായാലും മാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനത്തെവർക്ക് 0 ആ കള്ളികളിൽ മാർക്കിൻ്റെ അവിടെയും ടോട്ടൽ മാർക്സിൻ്റെ അവിടെയും ഗ്രേഡോ എങ്ങനെ വെച്ചാൽ അവിടെ 0 എന്നുള്ള ഇത് എൻ്റർ ചെയ്തിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ഓക്കെ. ഇനി രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ഓൾ ഇന്ത്യ ക്വാട്ട എന്നൊരു ഓപ്ഷൻ കാണാമല്ലോ. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഓപ്പൺ ഓൾ ഇന്ത്യ ക്വാട്ട പറഞ്ഞാൽ നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് മാത്രമായിട്ട് നമ്മൾ കൊടുത്താണ്. അതായത് കേരളത്തിന് പുറത്തുള്ളവർ നോൺ കേരളൈറ്റ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സീറ്റ്, അത് 10% അല്ലെങ്കിൽ 2 സീറ്റ് എന്ന രീതിയിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് പുറത്തുനിന്നുള്ളവർ കൂടി ഇവിടെ ക്യാമ്പസിൽ വരാനും പഠിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇതുപോലെ എൻട്രൻസ് എക്സംഷനാണ്, അവർക്ക് എൻട്രൻസ് വേണ്ട. അതേസമയം അവർക്ക് മെറിറ്റിലെ അവരെ പരിഗണിക്കുള്ളൂ. ഫീസ് ആനുകൂല്യങ്ങളൊന്നും ഉണ്ടാവില്ല. മെറിറ്റ് ആണ് അവർക്ക് ബേസിസ്. അതിലൊന്നിൽ കൂടുതൽ പേരുണ്ടെങ്കിൽ അവരുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതായത് ഡിപ്പാർട്ട്മെൻറ്റ് പ്രവേശനം നൽകുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ ഓൾ ഇന്ത്യ ക്വാട്ടയിൽ അപേക്ഷിക്കുന്നവർക്ക് എൻട്രൻസ് പരീക്ഷ എഴുതേണ്ടതില്ല. അവരുടെ മാർക്കിൻ്റെ അല്ലെങ്കിൽ മറ്റു യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അഡ്മിഷൻ നൽകുന്നത്. പക്ഷേ വേണമെങ്കിൽ അവർക്ക് ജനറൽ കേരളത്തിലുള്ള റിസർവേഷൻ അവർക്ക് കിട്ടില്ല. പിന്നെ എൻട്രൻസ് എഴുതിയിട്ട് വേണമെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ജനറൽ മെറിറ്റ് ലിസ്റ്റിൽ വേണമെങ്കിൽ വരാം. പക്ഷേ അത് അധികം പേരും ഓൾ ഇന്ത്യ കോട്ട എന്നുള്ളതിൽ തന്നെയാണ് വന്നതായിട്ട് കാണുന്നത്. എൻട്രൻസ് അങ്ങനെ ആരും താല്പര്യപ്പെടുന്നില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ആ രീതിയിലും ചെയ്യാവുന്ന. ഓക്കെ. ഇനി നമ്മളുടെ ഇൻ്റഗ്രേറ്റഡ് PG കോഴ്സിന് അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അപേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്? ഇൻ്റഗ്രേറ്റഡ് PG എന്ന് പറയുമ്പോൾ നമ്മളുടെ 5 വർഷത്തെ ഡിഗ്രിയും PGയും കൂടിയുള്ള കോഴ്സുകളാണ്. അതിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ 4 കോഴ്സുകളാണ് നിലവിലുള്ളത്. പിന്നെ കോളേജുകളിൽ വേറെയുണ്ട്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിലാണ് നമ്മൾ ഈ എൻട്രൻസിലൂടെ വരുന്നത്. അത് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് സർവകലാശാലയുടെ പഠനവകുപ്പുകൾ. അതെ, പഠനവകുപ്പുകളിൽ അത് കാര്യമായിട്ട് ഇൻ്റഗ്രേറ്റഡ് MSc ഫിസിക്സ്, കെമിസ്ട്രി, ബയോസയൻസ്, MA ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ്. അപ്പോൾ ഇത്രയും ഇതിന് +2 ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. +2 ആണ് അവരുടെ അടിസ്ഥാന യോഗ്യത. അപ്പോൾ അവർ +2ൻ്റെ ഡീറ്റെയിൽസാണ് അവർ കൊടുക്കേണ്ടത്. അതിൻ്റെ രജിസ്റ്റർ നമ്പറും അതിനും ഇതുപോലെ റിസൾട്ട് ഫലം കാത്തിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. അതുകൊണ്ട് അവർ ആ ഭാഗങ്ങൾ പൂരിപ്പിക്കുമ്പോൾ +2ൻ്റെ കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. ഓക്കെ. ഇനി രജിസ്ട്രേഷൻ ഫീസ് സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങൾ വന്നേക്കാം. ഈ വിവരങ്ങൾ എങ്ങനെയാണ് നമുക്ക് അവർക്ക് നൽകാൻ കഴിയുക? രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത് PGക്ക് നമ്മൾ ഇൻ്റഗ്രേറ്റഡ് PGക്കും കൂടി വരുന്നത് ജനറൽ കാറ്റഗറിക്ക് 550, പിന്നെ SC ST വിഭാഗത്തിന്
240 വരുന്നത്. പിന്നെ ഓരോ കോഴ്സ് അവർ അഡീഷണൽ ഒരു സെഷനിൽ ഒരാൾക്ക് ഒരു കോഴ്സ് എടുക്കാമെന്ന് പറഞ്ഞല്ലോ ആദ്യം. അപ്പോൾ 4 സെഷനിൽ 4 എടുക്കാം. അപ്പോൾ അതിൽ അഡീഷണലായിട്ട് എടുക്കുന്ന ഓരോ കോഴ്സിനും 80 രൂപ വെച്ചിട്ടാണ് നമ്മൾ മേടിക്കുന്നത് ഫീസ്. കൂടാതെ LLM എന്ന് പറയുമ്പോൾ അതിന് ഫീസ് വ്യത്യാസം വരുന്നുണ്ട്. അതിൽ ജനറൽ കാറ്റഗറിക്ക് 750 SC/STക്ക് 350 ആണ് വരുന്നത്. പിന്നെ ഈ ഫീസ് അടയ്ക്കുന്നത് വെച്ചാൽ ഇവർ ലാസ്റ്റാണ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ലാസ്റ്റ് സ്റ്റേജിലാണ് ഇവർ ഫീസ് അടയ്ക്കുന്നത്. അവർ ആ കോഴ്സ് സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് അവർക്ക് ഫീസ് കൃത്യമായിട്ട് അവിടെ ഡിസ്പ്ലേ ചെയ്യും. ആ ഫീസാണ് അവർ അടയ്ക്കേണ്ടത്. ഓക്കെ, ഇനി ഫീസ് കൂടി അടച്ച് അപേക്ഷാ ഫോം സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ഒരു അപേക്ഷകന് അവരുടെ ഒരു പ്രൊസീജിയർ പൂർത്തിയായി. അതെ. ഇനി ഈ അപേക്ഷകർക്ക് സർവകലാശാല എങ്ങനെയാണ് പരീക്ഷാ സെന്ററുകൾ അനുവദിക്കുന്നത്? ഇക്കൊല്ലം മുതൽ നമ്മൾ കുട്ടികൾക്ക് തന്നെ സെൻറ്ററുകൾ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ കൊല്ലം വരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു വ്യത്യാസമാണ് ഇക്കൊല്ലത്തുനിന്ന്. കഴിഞ്ഞ കൊല്ലം നമ്മൾ തന്നെയാണ് സെൻറ്റർ വൈസ് നമ്മൾ തന്നെ ഇവിടുന്ന് അലോട്ട് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ സെൻറ്ററുകളിൽ നിന്ന് നേരത്തെ തന്നെ സീറ്റുകൾ അവരിൽ നിന്ന് എത്ര സീറ്റ് അവർക്ക് സ്പെയർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് വാങ്ങി അത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് അവനിഷ്ടമുള്ള സെൻറ്ററിൽ സെലക്ട് ചെയ്യാം, അതായത് ജില്ലകളിൽ. അപ്പോൾ ഇത്രയും ജില്ലകളിലുള്ള നമ്മൾ എല്ലാ സെൻറ്ററുകളും, ഒന്നിലധികം സെൻറ്ററുകളുണ്ട് എല്ലാ ജില്ലകളിലും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അവരുടെ സീറ്റുകൾ വാങ്ങി വിദ്യാർത്ഥികൾക്ക് അത് രജിസ്ട്രേഷൻ സമയത്ത് തന്നെ കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഫീസ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ നേരെ പോകുന്നത് ഈ സെൻറ്റർ സെലക്ഷനിലേക്കാണ്. അവിടെ ജില്ലയും അതിൽ ഉള്ള അവൈലബിൾ ആയിട്ടുള്ള കോളേജുകളിലെ എക്സാം സെൻറ്ററുകളും സെലക്ട് ചെയ്യാം. അതും കഴിഞ്ഞിട്ടാണ് അവർ ഫൈനൽ പ്രിൻ്റ് ഔട്ട് എടുക്കുന്നത്. അതോടുകൂടിയാണ് അവരുടെ രജിസ്ട്രേഷൻ പൂർത്തിയാകുന്നത്. ഫീസ് അടച്ച് സെൻറ്റർ സെലക്ട് ചെയ്ത് കഴിയുന്നവർക്ക് ഫൈനൽ പ്രിൻ്റ് ഔട്ട് കിട്ടും. അതോടുകൂടിയാണ് അവരുടെ അപേക്ഷ കൃത്യമായിട്ട് പൂർത്തിയാവുന്നതെന്ന് പറയാം. അപ്പോൾ ഈ അപേക്ഷകൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവയുടെ PDF നമ്മൾ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുവാൻ നമ്മൾ ഡയറക്ഷൻ കൊടുക്കുന്നുണ്ട്. അതെ, അത് ഡയറക്ഷൻ കൊടുക്കുന്നുണ്ട്. യാതൊരു കാരണവശാലും കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് അയക്കേണ്ടതില്ല. അത് അവർ കയ്യിൽ സൂക്ഷിക്കുകയും പ്രവേശന സമയത്ത് അത് അവിടുത്തെ HODയുടെ മുന്നിൽ ഹാജരാക്കുക. ബാക്കി ഒറിജിനൽസിൻ്റെ കൂടെ കൊടുക്കുകയാണ് വേണ്ടത്. ഇനി നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ അപേക്ഷകളിൽ ഒരുപാട് തെറ്റുകൾ വരാറുണ്ടെന്ന്. അപ്പോൾ ഇനി വന്നുപോയ തെറ്റുകൾ തിരുത്താൻ എന്താണ് അപേക്ഷകർ ചെയ്യേണ്ടത്? വിദ്യാർത്ഥികൾക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്. അവർ ഈ പേര് പറഞ്ഞ പോലെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാം അവർ അക്ഷയായിരിക്കും. ഒരു പക്ഷേ അക്ഷയെന്ന് ചെയ്യുന്നത് അവർ വെരിഫൈ ചെയ്യാതെ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ അക്ഷയെന്ന് കിട്ടുന്ന പ്രിൻ്റ് ഔട്ട് ഫൈനലിൽ എല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം അവർ പോവാൻ. എല്ലാവരും അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയിട്ടാണ് വിളിക്കുക. എൻ്റെ അത് പേരിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നു, എൻ്റെ പേരിൻ്റെ പകരം അച്ഛൻ്റെ പേര് വന്നു, അതുപോലെ കമ്മ്യൂണിറ്റി മാറി, പിന്നെ EWS നോ കൊടുത്തു, അതുപോലെ ഓൾ ഇന്ത്യ കോട്ട എസിന് നോ കൊടുത്തു. അങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഞങ്ങൾ doa@uoc.ac.in എന്ന മെയിലിലേക്ക് അവർ കാര്യങ്ങൾ CAP ID-യും അവരുടെ പേരും എന്താണ് മിസ്റ്റേക്ക് എന്ന് അതിനുള്ളൊരു പ്രൂഫോടുകൂടി, ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, SLC ബുക്കോ പേരിന് അതേപോലെ എങ്ങനെയാ വെച്ചാൽ അതിൻ്റെ ഒരു പ്രൂഫോടുകൂടി നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളത് ഇവിടുന്ന് കറക്റ്റ് ചെയ്യുന്നതാണ്. എന്നിട്ട് അവർക്ക് മെയിലിൽ റിപ്ലൈ കൊടുക്കും. എന്നിട്ട് അവർ ഒരു റീപ്രിൻ്റ് എടുക്കണം. എന്താ വെച്ചാൽ പഴയ പ്രിൻ്റിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതും കൊണ്ട് അഡ്മിഷന് പോകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് വരും. എന്ത് മാറ്റം വരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫൈനൽ റിവൈസ്ഡ് പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുകയും അതാണ് അവർ പ്രവേശന സമയത്ത് ഹാജരാക്കേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി ഇത്തരത്തിൽ ഏതെങ്കിലും തിരുത്തലുകൾ അപേക്ഷകളിൽ ആവശ്യമായിട്ട് വരികയാണെങ്കിൽ doa@uoc.ac.in എന്ന മെയിൽ ID-യിലേക്ക് തെളിവ് സഹിതം മെയിൽ അയയ്ക്കുക. വേണ്ട തിരുത്തലുകൾ സർവകലാശാലയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വരുത്തുന്നതാണ്. തിരുത്തലുകൾ വരുത്തിയതിനു ശേഷം ഇവയുടെ ഫൈനൽ പ്രിന്റ് ഔട്ടുകൾ എടുത്ത് സൂക്ഷിക്കുക. ഹലോ മൈ ഡിയർ സുവേഗയിൽ CUCAT അഥവാ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോമൺ അഡ്മിഷൻ ടെസ്റ്റ് എന്ന പ്രവേശന പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. റേഡിയോ CU തിങ്കൾ വെള്ളി ദിവസങ്ങളിൽ വൈകിട്ട് 7:30 ഹലോ മൈ ഡിയർ സുവേഗ സംപ്രേക്ഷണം ചെയ്യുന്നു. സ്റ്റേ ട്യൂൺഡ്. Hello, my dear Suvega. Hello, my dear Suvega.